എന്താണ് ബിസ്ക്കറ്റ് വരി. ബിസ്ക്കറ്റ് വരിക. അതെന്താ സംഭവം? നിങ്ങൾ എന്താണെന്ന് പറയോ? ബിസ്ക്കറ്റ് പൊരിച്ചത്. അതിന്റെ ബിസ്ക്കറ്റ് കാണിച്ചതാണ്. ഈ ബിസ്ക്കറ്റാണ് പൊരിക്കുന്നത്. പഴംപൊരിയൊക്കെ പൊരിക്കണ മാതിരി മാവില് മുക്കി പൊരിക്കും. ബിസ്ക്കറ്റ് പൊരിക്കും. ബിസ്ക്കറ്റ് വരി. സ്വീറ്റ് ആണ് അപ്പോൾ ഇത്. എത്ര ആളായിട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ട്? ഇവിടെയൊക്കെ തന്നെ ഇത് കിട്ടുള്ളൂ, പുറമൊന്നും കിട്ടുന്നില്ല. നമസ്കാരം ഗൈസ്, ഞാൻ നിങ്ങളുടെ കൊച്ചി ബ്ലോഗർ. നമ്മുടെ വയനാട് ട്രിപ്പിലെ ഒരു ചായ കുടിക്കാനായിട്ട് നിർത്തിയത്. ചായ കുടിക്കുന്നതിൻ്റെ അത് വിശേഷം ഞാൻ പറയാം. പക്ഷേ അതിൽ സ്ട്രൈക്കിംഗ് ആയിട്ട് കിട്ടിയതാണ് ഈ ബിസ്ക്കറ്റ് പൊരി. സംഭവം റസ്ക് പോലത്തെ ഒരു ബിസ്ക്കറ്റ് പൊരിച്ചെടുക്കുന്നതാണ്. അവിടെ ഒരു സ്പെഷ്യൽ മാവിലിട്ടിട്ട് ഒരു വെറൈറ്റി സ്വീറ്റ്നെസ് ടേസ്റ്റ് ആണ് എനിക്ക് അതിൽ നിന്ന് ഫീൽ ചെയ്തത്. അതാണ് വീഡിയോ ചെയ്തത്. പിന്നെ ഇവിടുത്തെ ചായ ഒരു വൈബ് തന്നെയാണ് കേട്ടോ. വയനാട്ടിലെ ആ തണുപ്പും ആ ചായയും ആ വ്യൂവും പൊളിയാണ്. ഫുൾ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വയനാട് വിശേഷങ്ങളും അടിപൊളി ഹിഡൻ സ്പോട്ടിനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാം.